ദാർശനികമായ ചിന്താലോകത്തിൻ്റെ കരുത്തും ജീവസുറ്റ ഭാഷയുടെ വഴക്കവും കൊണ്ട് കവിതയെ അന്തസ്സുറ്റ ആത്മാന്വേഷണമാക്കുന്ന കവിതകളുടെ പ്രപഞ്ചദൃശ്യമാണ് പെരുന്തച്ചൻ എന്ന കവിതയിലും നമുക്ക് ദർശിക്കാനാകുന്നത്. മലയാള കവിതയുടെ മഹത് പാരമ്പര്യത്തെ വ്യക്തമാക്കുന്നതാണ് ജിയുടെ കവിതകൾ. പെരുന്തച്ചൻ. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ടെനിക്കിന്നൻ പൊത്തിലെത്ര നാളായി ഞാൻ ചുരുണ്ടുകിടക്കുന്നു. വാദമെന്നെലുമ്പിലെ മജ്ജയൊക്കെയും കാർന്നു പ്രേതമായി തീർന്നു ഞാനെന്നാകിലും ശ്വസിക്കുന്നു. ഉളിവയ്ക്കുമ്പോൾ കട്ടപ്പൊന്നുപോൽ മിന്നും പ്ലാവും കളിവഞ്ചി വെട്ടിയിടാൻ കാതലാർന്ന തേന്മാവും നിറയെ പൂത്തും കായ്ച്ചും നിൽക്കുമീ മീനക്കാലത്തിറയത്തു ചെന്നൊന്നു നോക്കുവാൻ കഴിഞ്ഞെങ്കിൽ എൻ പറമ്പിലില്ലൊറ്റ കുറ്റിവാഴയും എനിക്കിമ്പമാണെവിടെയാണെങ്കിലും മരം കണ്ടാൽ 9 പിടിച്ചാലും പിടികൂടാതുണ്ടൊറ്റ തമ്പകം ഉളിയന്നൂരമ്പലമൈതാനിയിൽ. വളവും പോടും കേടുമില്ല ഞാനെൻ കൺകൊണ്ടൊന്നളന്നിട്ടൊരെമ്പതു കോലിനപ്പുറം പോകും. മുറിച്ചാൽ അതുമതി നാട്ടിലെ പുരയ്ക്കെല്ലാം മുളമോന്തായം മാറ്റാം ഉത്തരത്തിനും കിട്ടും. അല്ലെങ്കിലൂരാൺമക്കാർ മോഹിക്കും പോലെ ചെത്തി ഇല്ല മാളികകൾക്കു ചീലാന്തിക്കതൊപ്പിക്കാം. പൂതലിച്ചുപോയെൻ്റെ ഈ തടി കൊതിച്ചാലും ആ കാതലിൽ ഉളി നടത്തിയിടുവാൻ ആകില്ലല്ലോ. കരിവെറ്റിലത്തുണ്ടും കൊട്ടടക്കയും 100 തരിയും പുകയില ഞെട്ടിയും തപ്പിത്തപ്പി വെടിവെക്കിലും കൂടി കേൾക്കില്ല. കൂനിക്കൂടി പടിമേലിരിക്കുന്നു നാനിയും വയർ ചുങ്ങി. അവളും കിളവിയായി പൂത്ത ചെമ്പകത്തൈ പോൽ നിവർന്നും കടഞ്ഞെടുത്തതുപോലുടമ്പാർന്നും ചിരിച്ചു 3 കൂട്ടിപ്പൂത്ത വെള്ളില പോലൻ അരികത്തവൾ നിന്ന നാളുകൾ ഞാനോർക്കുന്നു. പുരികം നരച്ചൊരാ കണ്ണുകൾ ചിതൽ തിന്ന പുറവാതിലിൽ കൂടി അലഞ്ഞു കുറേ നേരം. പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിരങ്ങാം കിഴവനെ താങ്ങുമായിരുന്ന കൈ വിതുമ്പി പെരുന്തച്ചൻ. വീണ്ടുമാ സ്മരണയെ മായ്ക്കാനോ ചുളിവേറെ വീണ നെറ്റിമേൽ മെല്ലെ തടവി ചുങ്ങും കയ്യാൽ പണി ചെയ്യുവാൻ മേലാതാകിലും തൊങ്കിത്തേങ്ങി പണിയാലയിൽ പൂക്കൊന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ എങ്കിൽ ഞാൻ മുഴക്കോലും ഉളിയും പണിക്കൂറിൽ പങ്കിടാറുള്ള ആഹ്ലാദമിന്നും നുണഞ്ഞേനെ. കരിവിട്ടിതൻ കാതൽ കടഞ്ഞു കുഴിച്ച വൻമരിക കമഴ്ത്തിയ പോലെഴും വിണ്ണിൻ താഴെ അകലെ കാണും ചെമ്പു താഴികക്കുടം ചൂടും മികവാർന്ന തൃക്കോവിൽ തീർത്തതീ കൈക്കൊണ്ടത്രേ. ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാലൻ കുഞ്ഞപ്പൊന്നൊളി ചിന്നീടും ക്ഷേത്രധ്വജത്തിൽ തുങ്കാഗ്രത്തിൽ പറന്നങ്ങിരിക്കുമ്പോൾ ചെത്തിയ ഗരുഡൻ്റെ ചിറകു ചലിക്കുന്നുണ്ട്.
ഇപ്പോഴുമെന്നേ തോന്നൂ. ഞാനതിലസൂയാലുവായി പോൽ ഏതച്ഛനു മാനമല്ല മട്ടൊക്കെ മകനെ പുകഴ്ത്തുമ്പോൾ. 1000 മണിയുടെ നാവു പൊത്തിയിടാം, ഒറ്റവായില നാവാർക്കാനും കെട്ടുവാൻ കഴിയുമോ? 2 ഗോപുരത്തിൻ്റെ തട്ടിലും വെച്ചു തേക്കുകൊണ്ടു കൊത്തിയൊരഷ്ടദിക്പാല രൂപം ഞങ്ങൾ. ഒന്നെൻ്റെ ഈ കൈ തീർത്തതൊന്നവൻ്റേതും ജീവൻ വന്നിട്ടുണ്ടവൻ്റേതിൽ എൻ്റേതിനേക്കാളത്രേ. എൻ കരം തോറ്റാലെന്താണ്, എൻ മകൻ ജയിക്കുമ്പോൾ. എൻ കണ്ണിലുണ്ണിക്കേലും പുകളൻ പുകളല്ലേ. കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങി പോലും. തച്ചനായാലും ഞാനൊരച്ഛനല്ലാതായിപ്പോമോ? കണക്കും കോപ്പും മൂത്താശാരിക്കുകൂടും, ശില്പഗുണമാച്ചെക്കൻ നേറും നാട്ടുകാർക്കെന്താണാവോ? ആലയിൽ അടുത്തടുത്തിരുന്നു ഞാനും മോനും വേല ചെയ്യുമ്പോൾ തമ്മിൽ മിണ്ടാതായി പിന്നെ പിന്നെ. ഞാനവൻ അപമൃത്യു നേരിടാനാരെന്തൊക്കെ താൻ അധിക്ഷേപിച്ചാലും അച്ഛനാണിച്ഛിക്കുമോ? ആ മകൻ ഗ്രഹിച്ചതും അഭ്യസിച്ചതുമെത്ര കേമനായാലും തൻ്റെ അച്ഛനിൽ നിന്നാണല്ലോ. ഞായറുമറഞ്ഞേക്കാം തിങ്കളാലല്ലേ മൂത്ത നായർ ഞാൻ വീട്ടിൽ ചെൽകെ. എന്തിനിങ്ങനെ ചൊല്ലി? കേവലം നേരം പൊക്കിനന്നു ഞാനൊരു യന്ത്രപ്പാവയെ പാലത്തിൻ്റെ ചുവടേ ഘടിപ്പിച്ചു. കാലുവെക്കുമ്പോൾ പാലത്തിൻ്റെ അറ്റത്താരാനും ചേലുലാവുമാ പാവ ജലദേവത പോലെ. നീർനിരപ്പിൽ നിന്നാരാലുയരും പൊങ്ങിപ്പൊങ്ങി നീടുറ്റ പാലത്തിൻ്റെ മധ്യത്തിലാളെത്തുമ്പോൾ വാ തുറന്നൊരു തുപ്പുമാ വഴിക്കാരനേതുമേ കരുതിയിടാതരികെ കൂടിപ്പോകെ. ഈ വിചിത്രമാം വിദ്യ കാണുവാൻ അത്യാശ്ചര്യം. താവിന മിഴികൾ തൻ തിരക്കായി ആറ്റിൻ വക്കിൽ. ചന്ദനത്തയ്യാണെങ്കിൽ ഉരഞ്ഞാൽ മണം പൊങ്ങും, നിന്ദയാലല്ലൻ കുഞ്ഞും തൻ മിടുക്കുടൻ കാട്ടി. 4 നാൾ ചെല്ലും മുമ്പു പൊങ്ങി മറ്റൊരു പാവ, നാട്ടുകാരുടെ നാവിൽ അവൻ്റെ പേരോടൊപ്പം. തുപ്പുവാൻ ഭാവിച്ചുകൊണ്ടെൻ പാവ പൊങ്ങുമ്പോഴേക്കപ്പുറത്തവൻ്റേതിൻ കൈനീളും പതുക്കനെ. വാ തുറക്കുമ്പോഴേക്കും ചെകിടത്തടി വീഴും. വാശിയാലടിയെനിക്കേറ്റതുപോലെ തോന്നി. ഇടമില്ലാകാശത്തും 2 തിങ്കളിനെന്നും കൂടിവിട്ടവൻ പോയി നാനി കണ്ണീരായി നിൽക്കെ. ഉമിനീറുമ്പോൾ നീറിയൻ മനം, എന്നാലും ഞാൻ ഉരിയാടിയില്ലൊറ്റയക്ഷരം പിരിയുമ്പോൾ. കോവിലിൽ ആനപ്പന്തൽ പുത്തനായി പണിയുമ്പോൾ ഞാൻ വിളിച്ചതെന്തിനാ കേമനാം മകനെപ്പോയി. മകനോടാലോചിച്ചു ഭംഗിയാക്കണം പന്തൽ, മതിലിനകം പൂകെ തമ്പുരാനരുൾ ചെയ്തു. പോരുവാൻ തോന്നി, പക്ഷേ പോന്നില്ല കാലത്തോളം. ആരുമോതാറില്ലെന്നോട് അന്യനോടാലോചിക്കാൻ. ഞാനതിലസൂയാലുവായി പോൽ മകനുള്ള മാനമച്ഛനുമില്ലേ. മരമോ മരാശാരി, പന്തൽ ഊരാൺമക്കാർ തൻ കൗതുകത്തോടെ പൊങ്ങി. ചന്തമായി മുഖപ്പിനു കൊത്തുവേലകൾ വേണം. ഞാനതു നോക്കാം, അച്ഛൻ മോന്തായം കേറ്റിക്കോളൂ.
മോനനുവദിക്കണോ മോന്തായം മോളിൽ കേറ്റാൻ. ചന്ദനപ്പലകമേൽ കൊത്തുകയാണാ കൈകൾ, സുന്ദരം മഹാലക്ഷ്മീ ദേവിതൻ കേളീപത്മം. വാളിൻ്റെ വായ് പോൽ മിന്നും വീതുളിയാലേ നേരെ മോളിലാ മോന്തായത്തിൻ ആണി ചീവുകയാം ഞാൻ. ഊർന്നു കൈ അറിയാതെയാണുളി നേർന്നു ഞാൻ മകൻ്റെ മേലിതുപോയി വീഴൊല്ലേ. കണ്ണിമച്ചു ഞാൻ മിഴിക്കുമ്പോഴേക്കയ്യോ കണ്ടു മണ്ണിലക്കഴുത്തറ്റൊരൻ മകൻ പിടയുന്നു. ആളുകൾ ചുറ്റും വന്നു കൂടുന്നു, തൂശിത്തുമ്പു നീളും പോലോരോ കണ്ണും എൻ മുഖത്തേറ്റിയിടുന്നു. കോണിതൻ പടിയിലൻ കാലുറയ്ക്കുമോ താഴെ വീണു ഞാൻ. മകൻ മാപ്പെന്നോതി പോൽ കേട്ടില്ല ഞാൻ. ഉദിരം തളം കെട്ടി വേറിട്ട കണ്ഠത്തിങ്കൽ പതിയും ചുരുൾമുടി കട്ടച്ചുരക്തം മുറ്റി. വേദന വിഴുങ്ങിയ കൺമിഴിഞ്ഞൊരാരൂപം വേറിടുന്നില്ലുൾക്കണ്ണിൽ നിന്നെനിക്കെന്തായാലും. ചിരിച്ചു കണ്ടിട്ടില്ല നാനിയെ പിന്നീടാരും. എരികണ്ണീരും വാർന്നതോടൊപ്പം വറ്റി. ആരു വിശ്വസിക്കും കൈപ്പിഴയല്ലാതെന്നെത്ര പേരുരച്ചാലും തന്ത ഇതു ചെയ്യുമോ നാനീ. ആ മകനെനിക്കിന്നു വടിയായിരുന്നേനെ, ഭീമമാമപമൃതി പിണയ്ക്കാതിരുന്നെങ്കിൽ എന്നു തിരുത്തുന്നുണ്ടുണരുന്നൊരൻ അന്ധക്കരണം കൂടെ കൂടെ. ആരു വിശ്വസിക്കും കൈപ്പിഴയല്ലതെന്നെത്ര പേരുരച്ചാലും തന്തയ്ക്കിതു ചെയ്യുവാനാമോ. അടിക്കുന്നുണ്ടെന്നാലും എൻ നെഞ്ചിലാരോ കൊട്ടുവടി കൊണ്ടിപ്പോളേതോ കൂരാണി ഇളക്കുവാൻ. പൊടിയോ മറ്റോ വീണോ കണ്ണിലിന്നെന്താ വെള്ളം പൊടിയാൻ. ചൂൽ കാണിച്ചിട്ടേറെ നാളായി മച്ചിൽ മുറുക്കാൻ. ചതക്കല്ലിൽ വെച്ചിടിക്കുമ്പോൾ നാനി മുറിച്ചു പെരുന്തച്ഛൻ തൻ്റെ ഈ മനോരാജ്യം.